പോയിന്റബിൾ അവസാന സ്ഥാനക്കാരുള്ള മുംബൈ ഇന്ത്യൻസും ഡൽഹി കേബിൾസും ഏറ്റുമുട്ടിയപ്പോൾ ഇത്രയേറെ വാശിയേറിയ ഒരു തീപാർന്ന പോരാട്ടം പലരും പ്രതീക്ഷിച്ചു പോലും കാണില്ല. എന്നാൽ തുടർച്ചയായിട്ടുള്ള മൂന്നാമത്തെ മത്സരത്തിനും അവസാന ഓവർ വരെ ആ ഒരു മത്സരം നീണ്ടുപോയിരിക്കുകയാണ്. ഇനി ഈ ഒരു മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ ഡൽഹി കേബിൾസിന്റെ ഹോം ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ ടോസ് നേടിയ മുംബൈ നായകൻ ആദ്യം തന്നെ ബോളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ബാറ്റിംഗിനേക്കുള്ള ഡൽഹി കേബിൾസ് ആവട്ടെ 19.4 ഓവറിൽ 172 റൺസിന് ഓൾ ഔട്ട് ആയപ്പോൾ നിശ്ചിത 20 ഓവറിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ 173 റൺസ് അടിച്ചെടുത്തുകൊണ്ട് ത്രസിപ്പിക്കുന്ന 6 വിക്കറ്റിന്റെ ഒരു വിജയം മുംബൈ ഇന്ത്യൻസ് പിടിച്ചെടുക്കുകയായിരുന്നു. അതേസമയം മത്സരത്തിലേറ്റ പരാജയത്തിന് ശേഷം തുടർച്ചയായ തങ്ങളുടെ 4ാമത്തെ പരാജയത്തിന് ശേഷം ഡൽഹി കേബിൾസ് നായകൻ ഡേവിഡ് വാർണർ പ്രതികരിച്ചത് ഇപ്രകാരമായിരുന്നു. ആദ്യ 3 മത്സരങ്ങളിലും ഈ ടൂർണമെന്റിൽ ഞങ്ങളെ സംബന്ധിച്ചാണ് വളരെ നിർണായകമായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള മത്സരങ്ങളായിരുന്നു. എന്നാൽ ഈ ഒരു 4ാമത്തെ മത്സരത്തിലേക്ക് വരുമ്പോഴും ഞങ്ങൾ പരാജയപ്പെട്ടതിൽ ഞങ്ങൾ നിരാശരാണ്. എങ്കിൽ കൂടിയും കഴിഞ്ഞ മത്സരങ്ങളുമായിട്ട് കമ്പയർ നോക്കുമ്പോൾ ഒരു മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിഞ്ഞാൽ ഞങ്ങൾ വളരെയധികം ആശ്വാസമുണ്ട്. ഒപ്പം തന്നെ ഞങ്ങളുടെ ബോളർമാരെല്ലാം മികച്ചൊരു പെർഫോമൻസാണ് പുറത്തെടുത്തത്. അതിൽ തന്നെ ഡെത്ത് ഓവറുകളിൽ ആനന്ദ് നോർജിയുടെയും ഒപ്പം തന്നെ മുസ്താഫിസ് റഹ്മാന്റെയും പ്രകടനം വളരെയധികം മികച്ചതായിരുന്നു. എങ്കിൽ കൂടിയും മോശമായിട്ടുള്ള 1-2 പന്തുകൾ മതിയാവും ആ ഒരു കളിയുടെ ഗതി തന്നെ മാറ്റിമറിക്കാനായിട്ട്. അതാണ് T20 ഫോർമാറ്റിൻ്റെ പ്രത്യേകതയും. ഇനി അവസാന ഓവറിൽ അവസാന പന്തിലേക്ക് വരികയാണെങ്കിൽ ഞാൻ പന്ത് വിക്കറ്റ് കീപ്പർ എറിഞ്ഞു കൊടുക്കുമ്പോൾ ടിം ഡേവിഡ് ആ സൈഡിലേക്കാണ് ഓടിക്കൊണ്ടിരുന്നത്. ടിം ഡേവിഡ് വളരെയധികം ഉയരമുള്ള ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് ഉയർത്തി പന്ത് എറിഞ്ഞു കൊടുക്കേണ്ടി വന്നിരുന്നു. അല്ലാത്ത പക്ഷം കുറച്ചുകൂടി താന്നായിരുന്നു ചെന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് റണ്ണൗട്ടാക്കാൻ കഴിഞ്ഞേനെ. പക്ഷേ ടിം ഡേവിഡ് ഇടയ്ക്ക് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ അത് പോസിബിളായിട്ട് വന്നിരുന്നില്ല. അതുകൊണ്ടാണ് താൻ ഉയർത്തി പന്ത് എറിഞ്ഞു കൊടുത്തതെന്ന് നായകനാണ് ഡേവിഡ് വാർണർ അതുമായിട്ട് സംബന്ധിച്ച ക്വസ്റ്റ്യന് മറുപടി നൽകുകയും ചെയ്തു. ഒപ്പം ഈ ഒരു വിക്കറ്റിലെ തങ്ങളുടെ പ്രകടനത്തെപ്പറ്റി ചോദിച്ചു നോക്കിയപ്പോൾ അദ്ദേഹം പ്രതികരിച്ചത് ഇപ്രകാരമായിരുന്നു: ഞങ്ങൾക്ക് എന്താണെങ്കിലും തുടർച്ചയായിട്ടുള്ള വിക്കറ്റുകൾ ഇടയ്ക്ക് നഷ്ടപ്പെടുന്ന ഒരു വലിയ തിരിച്ചടിയായിട്ട് മാറുന്നതിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് ഞങ്ങളുടെ മൊമെന്റം നശിപ്പിക്കുകയും ചെയ്യുന്നു. ഒപ്പം ബാറ്റിങ്ങിലേക്ക് വരികയാണെങ്കിൽ അക്ഷർ പട്ടേലിൻ്റെ പ്രകടനം വളരെയധികം മികച്ചതായിരുന്നു. ഈ ഒരു ടോട്ടലിലേക്ക് എത്താൻ ഞങ്ങളെ സഹായിച്ചതും അക്ഷറിൻ്റെ ആ ഒരു പ്രകടനം തന്നെയാണ്. എന്താണെങ്കിലും ഈ ഒരു ഗ്രൗണ്ടിലേക്ക് വരികയാണെങ്കിൽ മിനിമം ഒരു 180 റൺസെങ്കിലും സ്കോർ ബോർഡ് ഞങ്ങൾ അടിച്ചെടുക്കേണ്ടിയിരുന്നു എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്താണെങ്കിലും ഇനി ഈ ഒരു മത്സരത്തിലേക്ക് നമ്മൾ തിരികെ വരികയാണെങ്കിൽ ആദ്യം തന്നെ ബാറ്റിങ്ങിനായപ്പെട്ട ഡൽഹി ക്യാപിറ്റൽസ് 25 പന്തിൽ നിന്നും 54 റൺസെടുത്ത അക്ഷർ പട്ടേലിൻ്റെയും 47 പന്തിൽ നിന്ന് 51 റൺസെടുത്ത നായകൻ ഡേവിഡ് വാർണറിൻ്റെയും ഒപ്പം ഇടയ്ക്ക് 18 പന്തിൽ നിന്ന് 26 റൺസ് അടിച്ചുകൂട്ടിയ മനീഷ് പാണ്ഡ്യയുടെയും ബലത്തിൽ 19.4 ഓവറിൽ 172 റൺസാണ് അടിച്ചുകൂട്ടിയത്. മറുവശത്താവട്ടെ 3 വിക്കറ്റ് വീഴ്ത്തിയ പീയൂഷ് ചൗളയും ജേസൺ ബെഹൻഡ്രോഫും ഒപ്പം 2 വിക്കറ്റ് കരസമങ്കിയ റീലി മെറിഡിത്തുമാണ് ഏറ്റവും കൂടുതൽ വിനാശകാരികളായി മാറിയത്. ഇനി മറുപടി ബാറ്റിങ്ങിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നിശ്ചിത 20 ഓവറിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ 173 റൺസാണ് മുംബൈ ഇന്ത്യൻസ് അടിച്ചുകൂട്ടിയത്. അതിൽ തന്നെ 45 പന്തിൽ നിന്ന് 65 റൺസ് എടുത്ത് മുന്നിൽ നിന്ന് നയിച്ച നായകൻ രോഹിത് ശർമ്മയും ഒപ്പം തന്നെ 21 പന്തിൽ നിന്ന് 41 റൺസ് എടുത്ത തിലക് വർമ്മ, 26 പന്തിൽ നിന്ന് 31 റൺസ് അടിച്ചുകൂട്ടിയ ഇഷാൻ കിഷൻ എന്നിവരുടെ പ്രകടനം തന്നെയാണ് മുംബൈ ഇന്ത്യൻസിൽ എടുത്തു പറയേണ്ടത്. അതേസമയം ഡൽഹി കേബിൾസിൻ്റെ ബോളിംഗിലേക്ക് വരികയാണെങ്കിൽ അല്പം എക്സ്പെൻസീവ് ആയി മാറിയെങ്കിലും മുകേഷ് കുമാർ 2 വിക്കറ്റുകളും മുസ്താഫിസ് റഹ്മാൻ 1 വിക്കറ്റും കരസ്ഥമാക്കി. ഈ ഒരു മത്സരത്തിൽ 45 പന്തിൽ നിന്ന് 65 റൺസ് അടിച്ചെടുത്തുകൊണ്ട് തന്റെ ടീമിനെ മുന്നിൽ നിന്ന് നയിച്ച മുംബൈ ഇന്ത്യൻസ് നായകൻ രോഹിത് ശർമ്മ ഈ ഒരു മത്സരത്തിന്റെ താരമായിട്ട് മാറുകയും ചെയ്തു. എന്താണെങ്കിലും 6 വിക്കറ്റിനെ ത്രസിപ്പിക്കുന്ന ഒരു വിജയം മുംബൈ ഇന്ത്യൻസ് പിടിച്ചെടുത്തപ്പോൾ പോയിന്റ് ടേബിളും അതവർക്ക് ഗുണകരമായി മാറിയിരിക്കുകയാണ്. ഈ ഒരു ടൂർണമെന്റിലെ ഈ ഒരു സീസണിലെ തങ്ങളുടെ ആദ്യ വിജയം പിടിച്ചെടുത്ത മുംബൈ ഇന്ത്യൻസ് 3 മത്സരങ്ങളിൽ തങ്ങളുടെ ആദ്യ വിജയം നേടിക്കൊണ്ട് 2 പോയിന്റ്സും -0.879 എന്ന് പറയുന്ന ഒരു NRR പോയിന്റ് ടേബിളിൽ 8ാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുകയാണ്. മറുപടി ഡൽഹി ക്യാപിറ്റൽസ് ആവട്ടെ അവർ സംഭൂചിതരായിട്ട് തുടരുമ്പോൾ ഈ ഒരു ടൂർണമെന്റിൽ അവരുടെ തുടർച്ചയായിട്ടുള്ള 4ാമത്തെ പരാജയം അവർ ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. -1.576 എന്ന് പറയുന്ന ഒരു മോശം NRR അവർ 10ാം സ്ഥാനത്ത് തന്നെ നിലയുറപ്പിച്ചിരിക്കുന്നു. ഇതുപോലുള്ള മറ്റു വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബിലേക്ക് അക്കാര്യം കൂടി പരിഗണിക്കുന്നു വിശ്വസിക്കുന്നു. മറ്റുള്ള കാണാം അതുവരെ.